ആയുർവേദത്തിലെ വളരെ പ്രശസ്തമായ ഒരു ഔഷധമാണ് രാസ്നാദി പൊടി. ആബാലവൃദ്ധൻ ജനങ്ങൾക്കും ഈ ഔഷധത്തെക്കുറിച്ച് നല്ല പരിചയം ഉണ്ടായിരിക്കും. കുളി കഴിഞ്ഞ് നന്നായിട്ട് തല തോർത്തി രാസ്നാദി പൊടി തിരുമുക എന്നുള്ളത് നമ്മുടെ പൂർവികന്മാരുടെ ഒരു പ്രധാന ആചാരമായിരുന്നു. നീർവീഴ്ച തടയാൻ, തലനീരിറക്കം തടയാൻ ഈ രാസ്നാദി പൊടിക്ക് അനന്യാദൃശ്യമായ ഒരു കഴിവുണ്ട്. തലനീരിറക്കം കൊണ്ടാണ് ഏതാണ്ട് 80% രോഗങ്ങളും നമ്മളെ ബാധിക്കുന്നത് എന്ന് മനസ്സിലാക്കപ്പെട്ടിട്ടുണ്ട്. തലയ്ക്ക് കനം, തലവേദന, തുടർച്ചയായ തുമ്മൽ, പനി, ശ്വാസം മുട്ടൽ, തൊണ്ടയിലെ അസ്വസ്ഥതകൾ തുടങ്ങി വയറുവേദന, വിശപ്പില്ലായ്മ തുടങ്ങി ഉദര അസ്വാസ്ഥ്യങ്ങൾ, ദേഹം കഴപ്പ്, വേദന, കാലുകളിലെ നീര്, ഇങ്ങനെ തുടങ്ങിയ എല്ലാ രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം തലനീരിറക്കമാണ്. ഈ തലനീരിറക്കത്തെ തടയാനുള്ള രാസ്നാദി ചൂർണത്തിന്റെ കഴിവ് വളരെ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. കടുകുരോഹിണി, അമുക്കുരം, ദേവതാരം തുടങ്ങി 24ഓളം മരുന്നുകൾ ചേർത്ത് പൊടിച്ച് ഉണ്ടാക്കുന്ന ഈ രാസ്നാദി പൊടി നെറുകയിൽ തിരുമാനാണ് പ്രധാനമായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. നെറുക കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. കൈ ഇങ്ങനെ പിടിച്ചിട്ട് മൂക്കിന്റെ അറ്റം മുതൽ നടുവിരലിന്റെ അറ്റം, ആ ഭാഗമാണ് നെറുക അല്ലെങ്കിൽ മൂർധാവ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ രീതിയിൽ 2 കൈ വെക്കുന്ന ഭാഗവും മൂർധാവാണ്. ഈ മൂർധാവിൽ പ്രയോഗിക്കപ്പെടുന്ന ഔഷധങ്ങൾ ശരീരം മുഴുവൻ വളരെ പെട്ടെന്ന് തന്നെ വ്യാപിക്കപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ഒരു ചെടിയുടെ വേരിന്റെ ഭാഗത്ത് പ്രയോഗിക്കപ്പെടുന്ന വളം വളരെ പെട്ടെന്ന് തന്നെ ആ ചെടിയുടെ എല്ലാ ഭാഗങ്ങളിലും വലിച്ചെടുക്കപ്പെടുന്നത് പോലെ മൂർധാവിൽ പ്രയോഗിക്കപ്പെടുന്ന രാസ്നാദി പൊടിയുടെ വീര്യം ക്രേനിയൽ ബോൺസ് അല്ലെങ്കിൽ മസ്തിഷ്ക അസ്ഥിയുടെ കോശങ്ങൾ വലിച്ചെടുക്കപ്പെടുകയും ശരീരത്തിൽ മുഴുവൻ വ്യാപിക്കുകയും ചെയ്യുന്നു. ഈ രാസ്നാദി പൊടി 2 തരത്തിൽ ഉപയോഗപ്പെടുത്താം. തളമായിട്ടും വെറുതെ പൊടി തിരുമാനായിട്ടും. തളം വയ്ക്കുക എന്ന് പറഞ്ഞാൽ ആവണക്കെണ്ണയിലോ മുലപ്പാലിലോ നാരങ്ങാനീരിലോ പൊടി ചാലിച്ച് ചൂടാക്കി നീര് വറ്റിച്ച് വൈകുന്നേരം 6 മണിയോടുകൂടി നെറുകയിൽ 1 റുപ്യ വൃത്തത്തിൽ ഇടുകയും 3/4 മണിക്കൂറോളം കഴിഞ്ഞിട്ട് നന്നായി തുടച്ചു മാറ്റി വീണ്ടും രാസ്നാദി പൊടി ഇടുകയും ചെയ്യുകയാണ്. ഈ തളപ്രയോഗത്തിലൂടെ ശക്തമായ ശ്വാസം മുട്ടല്, തുടർച്ചയായ തുമ്മല്, നീരുവീഴ്ച, തുടർച്ചയായി ഉണ്ടാകുന്ന തൊണ്ടവേദനയും കഫക്കെട്ടും, ഇതിനൊക്കെ നല്ല പരിഹാരം നൽകാൻ തുടർച്ചയായി ചെയ്യപ്പെടുന്ന ഈ രാസ്നാദി പൊടി ഉപയോഗിച്ചുള്ള തളപ്രയോഗത്തിന് കഴിവുണ്ട്. അതുപോലെ തന്നെ കുളിച്ചു കഴിഞ്ഞ് രാസ്നാദി പൊടി തിരുമുകയും അല്പം പൊടി മൂക്കിലൂടെ വലിച്ചു കയറ്റുകയും ചെയ്താൽ ആ തലയിൽ ഇളകിക്കിടക്കുന്ന അഴുക്കുകളെയും കഫത്തെയും ഒക്കെ വലിച്ചു പുറന്തള്ളാൻ ഇതിന് പ്രത്യേകിച്ച് കഴിവുണ്ട്. അതുകൊണ്ട് ആണ് ആയുർവേദത്തിലെ സ്വസ്ഥവൃത്തത്തിൽ രോഗമൊന്നുമില്ലാത്തവർ പ്രത്യേകിച്ചും ഈ രീതിയിൽ രാസ്നാദി പൊടി തലയിൽ തിരുമാൻ ആയുർവേദം ഉപദേശിക്കുന്നത്.